ചായ ഉണ്ടാക്കാൻ പഞ്ചസാരയില്ല നല്ലത് പ്രമേഹം വരുന്നല്ലോ പാലുമില്ല വളരെ നല്ലത് കൊഴുപ്പ് വർദ്ധിക്കില്ലല്ലോ തേയിലയുമില്ല വളരെ വളരെ നല്ലത് ലഹരി പദാർത്ഥങ്ങൾ പാടില്ല വെള്ളവുമില്ല വളരെ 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 നല്ലത് മഞ്ഞപ്പിത്തവും കോളറയും വരുന്നല്ലോ അപ്പോൾ ചായ എന്തതിശയമേ സങ്കൽപ്പ ചായ എത്ര മനോഹരമേ അഹയന്തതിശയമേ സങ്കൽപ്പ ചായ എത്ര മനോഹരമേ അംഗം എന്ന നഗ്നാക്കവിത ഇനിയും ഒരു ബാല്യം തന്നാൽ സ്വീകരിക്കുമോ ഇനിയും ഒരു ബാല്യം തന്നാൽ സ്വീകരിക്കുമോ ഇല്ല എന്തുകൊണ്ട് ഇനിയും ഒരു എസ് എസ് എൽ സി അംഗം വയ്യ കേട്ടെഴുത്ത് എന്ന നഗ്നാക്കവിത അത് പഠിച്ച് ഞാൻ ഗുമസ്തനായി അതുതന്നെ പഠിച്ച് അവൾ വീട്ടമ്മയും ആയി ഞങ്ങൾക്ക് ഉതകിയില്ലെങ്കിലും മകൻ അത് കാണാതെ പഠിക്കുന്നുണ്ട് തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കി തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കി പെണ്ണെഴുത്ത് എന്ന നഗ്ന കവിത ഈ ഓരോ കവിത കഴിയുമ്പോഴേ നിങ്ങൾ ഇഷ്ടപ്പെട്ടേ പൂവണം ഇഷ്ടപ്പെട്ടേ കൈയ്യെടുക്കണം എന്തെങ്കിലും ചെയ്യണം പെണ്ണെഴുത്ത് എന്ന നഗ്ന കവിത ചേട്ടാ ഞാനിന്ന് ഒരു ചെടി നട്ടു അയാൾ തടം നനച്ചു ചേട്ടാ ഞാനിന്ന് ഒരു പുതിയ കറി വെച്ചു അയാൾ അത്താഴിച്ച് അഭിനന്ദിച്ചു ചേട്ടാ ഞാനിന്ന് ഒരു കഥ എഴുതി അന്ന് ആ വീട്ടിൽ സ്റ്റൗ പൊട്ടിത്തെറിച്ചു എന്തായാലും പോവാന് കവിത ഇഷ്ടമായിരുന്നു അല്ലേ ആ എന്തെങ്കിലും പ്രതികരിക്കാം വെറുതെ ശില്പം പോലെ ഇരിക്കാം വേറൊരു കവിത യുറീക്ക ബാലികയെ ബലാത്സംഗം ചെയ്തവരിൽ എട്ട് ഹിന്ദുക്കൾ ആറ് മുസ്ലിങ്ങൾ നാല് ക്രിസ്ത്യാനികൾ യുറീക്ക യുറീക്ക മതസൗഹാർദ്ദം മതസൗഹാർദ്ദം പുയ്യാപ്ല എന്ന നഗ്ന കവിത എട്ടാം ക്ലാസ്സിലെ എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞാമിനെ കാണാൻ ഒരാള് വന്നു എട്ടാം ക്ലാസ്സിലെ എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞാമിനെ കാണാൻ ഒരാള് വന്നു ഒട്ടക വിയർപ്പിന്റെ സുഗന്ധം താടി തലേക്കെട്ട് നെറ്റിയിൽ ചെമ്പുതൊട്ട് ഉമ്മ പറഞ്ഞു പുയ്യാപ്ല പാപ്പ പറഞ്ഞു പുയ്യാപ്ല കുഞ്ഞാമിനയുടെ ഉള്ളു പറഞ്ഞു ഉപ്പുപ്പാ ഉപ്പുപ്പാ പൊങ്കാല എന്ന കവിത അംബിക നായർ അമ്പത് കലത്തിൽ പൊങ്കാലയിട്ടു അമ്മണിയക്കച്ചി ഒറ്റ കലത്തിലും അംബിക നായരുടെ അടുക്കള പറയുന്ന പോലെ സുഭിക്ഷം ദോഷം പറയരുതല്ലോ അമ്മ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അമ്മണിയക്കച്ചിയുടെ കുടിലെടുപ്പ് പഴയതുപോലെ തന്നെ പുകഞ്ഞിട്ടേ ഇല്ല ഗൾഫ് യുദ്ധം എന്ന നഗ്ന കവിത സ്റ്റാഫ് റൂമിൽ ഗൾഫ് യുദ്ധം നൂറ്റൊന്ന് സാരി ഉണ്ടെന്ന് ശ്യാമള ടീച്ചർ നൂറെ കാണോ എന്ന ഷക്കീല ടീച്ചർ യുദ്ധാവസാനം രണ്ട് നിരപരാധികൾ ക്ലാസ് മുറിയിൽ മരിച്ചു കിടന്നു ഫിസിക്സും കെമിസ്ട്രിയും പശു എന്ന നഗ്ന കവിത അധ്യക്ഷനാണ് ചതിച്ചത് വേദിയിൽ കിടന്ന പശുവിനെ അഴിച്ച് മൈക്കിൻ്റെ കാലിൽ കെട്ടി പശു ഒന്നര മണിക്കൂർ ഓർമ്മകൾ അയവിറക്കി സദസ് ശൂന്യമായി രാഹുകാലം എന്ന നഗ്ന കവിത ഒന്നര മണിക്കൂർ അയാൾ പിടിച്ചു നിന്നു രാഹുകാലത്തിൽ മൂത്രം ഒഴിക്കുന്ന എങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോൾ ഡോക്ടറെ കാണേണ്ടി വന്നു അന്ന് തുടങ്ങി ഗുളിക കാലം ട്യൂഷൻ എന്ന നഗ്ന കവിത ഡോങ്കിയുടെ അർത്ഥം ചോദിച്ചപ്പോൾ അമ്മ അച്ഛൻ്റെ മുഖത്ത് നോക്കി മങ്കിയുടെ അർത്ഥം ചോദിച്ചപ്പോൾ അച്ഛൻ അമ്മയുടെ മുഖത്ത് നോക്കി അർത്ഥം എനിക്ക് മനസ്സിലായി എങ്കിലും തെളിച്ച് പഠിപ്പിക്കാനായി പിറ്റേന്ന് മുതൽ ട്യൂഷൻ മാസ്റ്റർ വന്ന് തുടങ്ങി സ്കൂൾ ഡേ എന്ന നഗ്ന കവിത മമ്മിയെയും ഡാഡിയെയും കൂട്ടി യൂണിഫോം ഇട്ടാണ് എല്ലാവരും വന്നിട്ടുള്ളത് മമ്മിയെയും ഡാഡിയെയും കൂട്ടി യൂണിഫോം ഇട്ടാണ് എല്ലാവരും വന്നിട്ടുള്ളത് റീതാ മിസിൻ്റെ റിപ്പോർട്ട് തുടങ്ങിയപ്പോഴേ ഞാൻ ഉറങ്ങി അലർച്ച കെട്ട് ഞെട്ടി ഉണർന്നപ്പോൾ സ്റ്റേജിൽ ഒരു താടിക്കാരൻ കവിത വായിക്കുകയാണ് അത്രേ അവൈ വണ്ടർ വാട്ട് യു ആർ പ്രസിദ്ധി എന്ന നഗ്ന കവിത കഴിച്ച മദ്യം 30 മില്ലി ലിറ്റർ കഴിച്ച മദ്യം 30 മില്ലി ലിറ്റർ അതിൻ്റെ കുപ്രസിദ്ധി 3000 കിലോമീറ്റർ ഇതെങ്ങനെയൊക്കെ നഗ്ന കവിത കോതമംഗലം എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോഴൊക്കെ എനിക്ക് കോത എന്നൊരു സ്ത്രീയെ ഓർമ്മ വരും കോത എന്നത് ഒരു റാണിയുടെ പേരാണ്
ഒരു പക്ഷേ ആ റാണിയുടെ സ്ഥലം ആയിരുന്നിരിക്കാം ഇത്. കോത എന്ന പേര് ഒരു ദളിത് വനിതയുടെ പേരാണ്, കീഴാള വനിതയുടെ പേരാണ്. ഞാൻ വിചാരിക്കുന്നത് ഇതൊരു കീഴാള ജനതയുടെ ആധിപത്യം ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരിക്കാം എന്നാണ്. കീഴാള ജനതയാണ് ലോകത്തെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് കീഴാളരെക്കുറിച്ചുള്ള ഒരു കവിത. കുറ്റിതരിച്ചു കിളച്ചു മറിച്ചതും വിത്തു വിതച്ചതും വേള പറിച്ചതും ഞാനേ കീഴാളൻ കന്നി മണ്ണിൻ്റെ ചേലാളൻ. തേവി നനച്ചതും കൊയ്തു മിതിച്ചതും മോതിരക്കറ്റ മുഖപ്പുറം വെച്ചിട്ട് കാടി കുടിച്ച് വരമ്പായി കിടന്നതും ഞാനേ കീഴാളൻ പുതുനെല്ലിൻ്റെ കൂട്ടാളൻ. ചേറു ചവിട്ടിക്കുഴച്ചു ചതുരത്തിൽ സൂര്യനെ കാണിച്ചുണക്കി അടുക്കി തീകൂട്ടി ചുട്ടതും ഇഷ്ടിക കൂമ്പാരം തോളിലെടുത്ത് നടന്ന് തളർന്നതും ചാന്തും കരണ്ടിയും തൂക്കും മുഴക്കോലും ചന്തവും ചാലിച്ച് വീട് പണിഞ്ഞിട്ട് ആകാശക്കുരയിൽ അന്തിയേരിച്ചതും ഞാനീ കീഴാളൻ നെടുന്തൂണിൻ്റെ കാലാളൻ. കട്ടമരത്തിൽ കടലും കഴുത്തേറി കഷ്ടകാലത്തിൻ്റെ കൊല്ലിവല വീശി പൂവാലും ചെമ്മീനും മത്തിയും മക്കളും തീരത്തു നേരിച്ച് നേരമിരുണ്ടപ്പോൾ പൂളക്കിഴങ്ങ് വിഴുങ്ങി തുലയ്ക്കുവാൻ ചാളക്കറിക്ക് കുതിച്ചു കയർത്തതും ഞാനീ കീഴാളൻ കൊടുങ്കാറ്റിൻ്റെ തേരാളൻ. കണ്ടടം കുത്തി കുരുപ്പരുത്തി നട്ട് പഞ്ഞിക്കാമുട്ടിച്ച് തക്ലി ഒരുത്തിട്ട് ആദിത്യരേഷ്ടി പോലമ്പര നൂലിട്ട് രാപ്പകലില്ലാതെ ഓമൽ തറിയോട് മല്ലിട്ട് തുല്ലിട്ട് ഉടയാട നെയ്തതും നെഞ്ചു മറയ്ക്കാതെ ശീതത്തി തിന്നതും ഞാനീ കീഴാളൻ ഉടുമുണ്ടിൻ്റെ നെയ്ത്താളൻ. ചന്ദനം കണ്ടതും കൊത്തി മണത്തതും വെട്ടി മറിച്ച് പുറന്തോട് ചെത്തിയിട്ട് ആനയും യാണിയും സർപ്പവും സിംഹവും പത്തവതാരവും കൊത്തി പൊലിപ്പിച്ച് കട്ടിൽ കളഞ്ഞതും തൊങ്ങലു വച്ചതും കല്യാണ തമ്പ്രാനും തമ്പ്രാട്ടിക്കുഞ്ഞിനും കന്നിരാവത്ത് ചിരിച്ച് കളിക്കുവാൻ കാണിക്ക വെച്ചിട്ട് മാടത്തിൻ മുറ്റത്ത് പൂഴിപ്പരപ്പിങ്കൽ ഓല വിരിപ്പിന്നിൽ നക്ഷത്രം നോക്കി നശിച്ചു കിടന്നതും ഞാനീ കീഴാളൻ മുൾമരത്തിൻ്റെ വേരാളൻ. കായക്കയങ്ങളിൽ മാലുകൊരുത്തിട്ട് തൊണ്ടുകുതുത്തതും പോളയിരിഞ്ഞതും റാട്ടുകറക്കിട്ട് പൊന്താരുമൂത്തതും ചില്ലിക്ക് വിറ്റ് ചെലവിനും പോരാഞ്ഞ് ചെല്ലക്കയറിൽ കുരുക്കിട്ടൊടുങ്ങിയോ ഞാനീ കീഴാളൻ കരിമണ്ണിൻ്റെ ഊരാളൻ. പാർട്ടിയാഫീസിന്റെ നെറ്റിയിൽ കെട്ടുവാൻ രാത്രിയിൽ ചോരക്കിനാക്കൊടി തുന്നിയും നെഞ്ചോടു ചേർത്ത് കരഞ്ഞും ഞെളിഞ്ഞും സങ്കട തീകനൽ തൊണ്ടയിൽ വച്ചിട്ട് പിന്നിൽ നടന്നതും താണു ഞെരിഞ്ഞതും പിന്നെ കിനാവിൻ കലപ്പനക്കായി വന്നു മണ്ണു തെളിച്ച് വിയർത്തു കിതച്ചതും ഞാനീ കീഴാളൻ കൊടിക്കമ്പിൻ്റെ നക്കാളൻ. കല്ലരി കഞ്ഞിയിൽ വെണ്ണിരാവുപ്പിട്ട് കണ്ണത്താക്കാവിലെ കാലനെ ചാറ്റിട്ട് ഓട്ടുപത്തായ കുരുക്കിൽ കുനിഞ്ഞിരു നാശയ്ക്ക് വിത്തിട്ട് പോഴത്തമാക്കിയിട്ട് പുട്ടിലും തട്ടി പുറന്തിരിഞ്ഞോടുന്ന ചൊക്കൻ്റെ പിന്നാലെ ആളും മനസ്സുമായി തീപിടിക്കുന്ന വിളഞ്ഞ പാടം പോലെ നായ്ക്കുട്ടി തട്ടിയുടച്ച കുടം പോലെ വീണേ കീഴാളൻ കണ്ണുനീരിൻ്റെ നേരാളൻ. എൻ വിയർപ്പില്ലാതെ ലോകമില്ല, എൻ ചോരയില്ലാതെ കാലമില്ല, എൻ വിരൽ തൊട്ട ചുവക്കുന്നു വൃക്ഷം, എൻ കണ്ണു വീണാൽ രതിക്കുന്നു പുഷ്പം, എൻ കാലനങ്ങി കിലുങ്ങും സമുദ്രം, എൻ തുടികേട്ടാൽ തുടിക്കുന്നു മാനം, ഞാനീ കീഴാളൻ കൊടുന്നോവിൻ്റെ നാട്ടാളൻ. മേലാള കഴുമരമേറി പിടഞ്ഞൊടുങ്ങുന്നേ കറുത്ത സൂര്യന്മാർ, കീഴാള പെരുകഴി തോറും നിറഞ്ഞു നിൽക്കുന്നേ കറുത്ത സൂര്യന്മാർ, ഭൂലോക പെരുമഴതുള്ളും തണുത്ത കൂരാപ്പിൽ വിശന്ന സൂര്യന്മാർ, ഈരാളുകൾ നൂറാളുകളായി പരന്നുകയറുന്നേ വിശന്ന സൂര്യന്മാർ, ഞാനെൻ്റെ ദുഃഖചിന്തകളും താളവുമായി ഉക്കൈത മറപറ്റുമ്പോഴേ കൂടെ വരുന്നേ ആദിത്യൻ കതിരുണരുമ്പോഴേ കൂടെ വരുന്നേ അണ്ണാറ കണ്ണനുമായിട്ടേ കൂടെ വരുന്നേ.
brother.